പുലിക്കോട് രത്നവേലു ചെട്ടിയാരുടെ സ്മരണയും ആത്മാഭിമാനവും തുടിക്കുന്ന അഞ്ചുവിളക്കിനെ സാക്ഷിയാക്കി അഭിമാനം അഞ്ചുവിളക്ക ഐക്യദാർഢ്യ ഗാനം രമ്യഹൃദ എംപി പ്രകാശനം ചെയ്തു. ജോർജ് ഫ്ലോയിഡ് വധത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകത്ത് വ്യാപിക്കുന്ന വർണ്ണ വംശീയ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്കാര സാഹിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് ഗാനം തയ്യാറാക്കിയിരിക്കുന്നത്. നിറത്തിന്റെ പേരിൽ ജീവിക്കാനുള്ള അവകാശത്തിന് നേരെ നിറയൊഴിക്കുന്നവർക്ക് കാലം മാപ്പുതരില്ലെന്ന സന്ദേശവും പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ചരിത്രവുമാണ് ഈ ഗാനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഒരു നൂറ്റാണ്ടു മുൻപ് വെള്ളക്കാരുടെ വംശീയ അധിക്ഷേപത്തിന് മറുപടിയായി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഇന്ത്യക്കാരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനും മദ്രാസ് പ്രസിഡൻസിയിലെ ഇന്ത്യക്കാരനുമായ ആദ്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനുമായ പുലിക്കോട്ട് രത്നവേലു ചെട്ടിയാരുടെ ചരിത്രത്തിന്റെ പുനർവായനയാണ് ഈ ഗാനം. അതുകൊണ്ടാണ് ആത്മാഭിമാനം അഞ്ചുവിളക്ക് എന്ന പേര് ഈ ഗാനത്തിന് നൽകിയത്. സംവിധാനം ബിജു ഡാവിഞ്ചി, രചന ബോബൻ മാട്ടുമന്ത, സംഗീതം സജിത് ശങ്കർ. സംസ്കാര സാഹിതി എന്നും എപ്പോഴും തങ്ങളുടെ നിലപാട് ശക്തമാക്കിക്കൊണ്ട് അതിനെ വ്യത്യസ്തമായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്തു. ആര്യാടൻ ചൗക്കത്ത് നേതൃത്വം കൊടുക്കുന്ന സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റി വ്യത്യസ്തമായ രീതിയിൽ ഓരോ വിഷയങ്ങളെയും ആനുകാലികമായി വരുന്ന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന് അനുയോജ്യമായ രീതിയിൽ നിരവധി പ്രതിരോധ പ്രതിഷേധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതാണ്. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ബോബൻ മാട്ടുമന്ത അധ്യക്ഷനായി, പാളയം പ്രദീപ്, അഡ്വക്കേറ്റ് ഗിരീഷ് നൊച്ചുള്ളി, ഹരിദാസ് മച്ചിങ്ങൽ, ലിജോ പനങ്ങാടൻ എന്നിവർ സംബന്ധിച്ചു. യു ടി വി ന്യൂസ്, പാലക്കാട്.